സംസ്ഥാനത്ത് ഇന്നും ശക്തമായ കാറ്റും മഴയും തുടരും. തമിഴ്നാടിന്റെ തീരദേശത്തിന് മുകളിൽ നിലനിൽക്കുന്ന ചക്രവാത ചുഴിയുടെ സ്വാധീനത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കാണ് സാധ്യത. ശക്തമായ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ഇന്ന് 7 ജില്ലകളിൽ അതിശക്തമായ മഴ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് അതിശക്ത മഴ പെയ്യുന്നത്. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിയോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വ്യാഴാഴ്ച വരെ ജാഗ്രത തുടരാനാണ് നിർദ്ദേശം. ഇന്ന് കേരള തീരത്ത് മത്സ്യബന്ധനം പാടില്ലെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പാലായിൽ കഴിഞ്ഞ ദിവസം പെയ്തത് ലഘുമേഘ വിസ്ഫോടനത്തിന് സമാനമായ മഴ. 9.2 സെന്റിമീറ്റർ മഴയാണ് പാല അരുണാപുരത്ത് 2 മണിക്കൂറിനിടയിൽ രേഖപ്പെടുത്തിയത്. ലഘുമേഘ വിസ്ഫോടനത്തിന് സമാനമായ മഴയാണ്. നിർത്താതെ മഴ പെയ്തതോടെ മീനച്ചിൽ, മണിമല ആറുകളിൽ ജലനിരപ്പും ഉയർന്നിട്ടുണ്ട്. മണിമലയാറ്റിൽ 30 സെന്റിമീറ്റർ ആണ് ജലനിരപ്പ് ഉയർന്നത്. മീനച്ചിലാറ്റിൽ ചേരിപ്പാട് 35 സെന്റിമീറ്ററും തിക്കോയിൽ 28 സെന്റിമീറ്ററും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്.